ബന്ധുമിത്യാദികളെ, സുഹൃത്തുക്കളെ, ഒരു ചെറിയ കവിത ചൊല്ലാം. യുഗങ്ങളായി സംഭവിക്കുന്ന നമ്മളെല്ലാം കഥാപാത്രങ്ങളാകുന്ന ഈ സത്യത്തിന് ഒരു മുഖവരിയുടെ ആവശ്യമില്ല. കവിതയുടെ പേര് സംഭവാമി യുഗേ യുഗേ. സംഭവാമി യുഗേ യുഗേ. വഴിപാടു നേർന്നും മലകൾ ചവിട്ടിയും മൂന്നാമതായി പിറന്നവരാണിന്ന്. മുണ്ടും മുറുക്കിത്തെറിയും പറഞ്ഞെന്ന് താഴേക്കു തള്ളി കടന്നുതാ പോയവൻ. മണ്ണും കുടഞ്ഞെന്റെ മുണ്ടും മുറുക്കി ഞാൻ താഴേന്നു പൊങ്ങുമ്പോഴുള്ളിൽ മൊഴിഞ്ഞു, എന്റെ അച്ഛ ക്ഷമിക്കണേ. അച്ഛൻ്റെ ഉള്ളന്നു പിടഞ്ഞത് നന്നായറിയുന്നു മണ്ണീന്നു പൊങ്ങവേ. നന്നായറിയുന്നു മണ്ണീന്നു പൊങ്ങവേ. പുത്രസ്നേഹം മുഴുത്തെന്റെ അച്ഛനം നേകി എനിക്കേഴു സെന്റു ഭൂമി. ഏകി എനിക്കേഴു സെന്റു ഭൂമി. വീതം കുറഞ്ഞെന്നു തോന്നി ഞാൻ അച്ഛനും എന്തോ പറഞ്ഞു മുഷിഞ്ഞു തെല്ല്. മണ്ണിൽ മറഞ്ഞച്ഛൻ ഇന്നു ഞാൻ അച്ഛനായി. മക്കൾ പറയുന്നു നിങ്ങളോരച്ഛനോ. മക്കൾ പറയുന്നു നിങ്ങളോരച്ഛനോ. സർക്കാർ ഗുമസ്തനാം എന്റെ സമ്പാദ്യം 3 മക്കളും പിന്നെയാ 7 സെന്റും. 3 മക്കളും പിന്നെയാ 7 സെന്റും. ഉള്ള സമ്പാദ്യമാ മണ്ണിന്നു ഞാൻ എന്റെ മക്കൾക്കു വീതിച്ചു നൽകി. മക്കൾക്കു വീതിച്ചു നൽകി. മൂത്തവർ 2 മഹിളകളാണവർ. ഏറച്ചബലത ഇന്നു കാട്ടി. രക്തത്തിളപ്പിനാൽ അന്നു ഞാൻ ചെയ്തവ വെട്ടിത്തിരുത്തി കടന്നെന്റെ പൊന്മകൻ. അന്നു ഞാൻ അച്ഛനോടങ്ങനെ ചെയ്തതും ഇന്നെന്റെ പൊന്മകൻ ഇങ്ങനെ ചെയ്തതും മർത്യനീ മർത്യനെന്നോർക്കാതെ തന്നെയാ. താകർത്തളരുമ്പോൾ മക്കൾ ഭരിക്കുന്നു. മക്കൾക്കു ശേഷമാ മക്കളുടെ മക്കളും. കാലമൊരുളുന്നു മർത്യർ പെരുകുന്നു. മണ്ണിനു വേണ്ടി നാം നമ്മെ മറക്കുന്നു. മണ്ണിനു വേണ്ടി നാം നമ്മെ മറക്കുന്നു. മണ്ണിന്റെ വീതം മണ്ണെന്ന വാദം പെരുകുന്ന അനുദിനം. മണ്ണിന്റെ വീതം കുറകിലും മർത്യന്. മണ്ണെന്ന വാദം പെരുകുന്ന അനുദിനം. മണ്ണിന്റെ വീതം കുറകിലും മർത്യന്. ഒക്കെയും കണ്ടു സഹിക്കാൻ ശ്രമിക്കാൻ മൗനം തുടരുമീ ഭൂമി മാത്രം. മൗനം തുടരുമീ ഭൂമി മാത്രം. നന്ദി, നമസ്കാരം.